നമസ്കാരം. പ്രതിപക്ഷമില്ലാത്ത നിയമസഭയുണ്ടോ അല്ലെങ്കിൽ പ്രതിപക്ഷമില്ലാത്ത നഗരസഭയുണ്ടോ? ഉണ്ട് എന്നാണ് മറുപടി. നഗരസഭയാണ് കേട്ടോ, നിയമസഭയല്ല. നമ്മുടെ നിയമസഭയിൽ എന്നും പ്രതിപക്ഷമുണ്ട്. കണ്ണൂർ ജില്ലയിലെ ആന്തൂർ നഗരസഭ, ഈ നഗരസഭ ഇതിനു മുൻപും ചർച്ചാ വിഷയമായിട്ടുണ്ട്. പ്രവാസി വ്യവസായി സാജൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഒരു വ്യവസായം തുടങ്ങാൻ അവിടെ ഒരു ഓഡിറ്റോറിയം, ഒരു കല്യാണ മണ്ഡപവും ഓഡിറ്റോറിയം തുടങ്ങാൻ പ്ലാനിട്ടു. അതുമായി ബന്ധപ്പെട്ട അനുമതി നിഷേധിക്കുകയും നഗരസഭ നഗരസഭയിൽ പി കെ ശ്യാമള, അതായത് ഇപ്പോഴത്തെ എം വി ഗോവിന്ദൻ മാഷ്ടെ സഹധർമ്മിണി പി കെ ശ്യാമളയാണ് ആന്തൂർ നഗരസഭ അധ്യക്ഷ. അപ്പോൾ ഇവർ നേരിട്ടിടപെട്ട് ഇതിൽ ഈ ആന്തൂർ നഗരസഭയിൽ ഈ സാജന അനുമതി കൊടുത്തില്ല എന്നൊക്കെയായിരുന്നു അന്ന് വലിയ ചർച്ചയും വിവാദവും വാർത്തയും ഒക്കെ ആയത്. ഈ ആന്തൂർ നഗരസഭയിൽ സി പി എമ്മിന്റെ ഭരണമാണ് നടക്കുന്നത്. സി പി എം മാത്രമേ അവിടെ ഭരിക്കൂ, അല്ലാത്തവരെയൊക്കെ അവിടെ കൊല്ലും എന്ന നിലപാടിലേക്കാണ്, അവിടെ ആരെങ്കിലും മത്സരിച്ചാൽ അവരെയൊക്കെ കൊല്ലും എന്ന നിലപാടിലേക്ക് സി പി എം പലകുറി എത്തി എന്നാണ് കണ്ണൂരിൽ നിന്നും ആന്തൂരിൽ നിന്നുമൊക്കെ കോൺഗ്രസ് പ്രവർത്തകരും ബി ജെ പി പ്രവർത്തകരും ഒക്കെ പറയുന്നത്. നമുക്കതിന്റെ വിശദമായ വാർത്ത നോക്കാം. ചുവപ്പ് നാളയിൽ കുരുങ്ങി പ്രവാസി വ്യവസായി ആത്മഹത്യ ചെയ്ത സംഭവം സംസ്ഥാന വ്യാപകമായി പ്രചരണ വിഷയമാക്കുമ്പോഴും യു ഡി എഫിന് ആന്തൂർ നഗരസഭ വലിയ കടമ്പയായി ഇന്നും നിലകൊള്ളുന്നു എന്നാണ് റിപ്പോർട്ട്. സംസ്ഥാനത്ത് പ്രതിപക്ഷമില്ലാത്ത ഏക നഗരസഭയായ ആന്തൂരിൽ കഴിഞ്ഞ തവണ എതിർസ്ഥാനാർത്ഥികൾ ഇല്ലാത്തതിനാൽ എൽ ഡി എഫ് തെരഞ്ഞെടുപ്പിന് മുന്നേ ജയം ഉറപ്പിച്ച വാർത്തയും അന്ന് പത്രങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് ഈ നഗരസഭ സാജന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചാ വിഷയമായി. അതുപോലെ സംസ്ഥാനത്ത് സി പി എമ്മിന്റെ ഏറ്റവും ശക്തമായ പാർട്ടി ഗ്രാമങ്ങൾ ആണ് ആന്തൂർ നഗരസഭ പരിധിയിലെ മുഴുവൻ പ്രദേശങ്ങളും എന്നാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടങ്ങളിൽ നിന്ന് സ്ഥാനാർത്ഥിയെ കിട്ടാൻ യു ഡി എഫ് ഏറെ ഉയർത്തു. എല്ലാവർക്കും ഭയമാണ് മത്സരിക്കാൻ. മത്സരിച്ചാൽ ഒന്നില്ലെങ്കിൽ തല്ലിക്കൊല്ലും, നിർബന്ധിച്ച് പത്രിക പിൻവലിപ്പിക്കും, അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തും, വീട്ടുകാരെ ഭീഷണിപ്പെടുത്തും. ഇതൊക്കെയാണ് പാർട്ടി ഗ്രാമങ്ങളിൽ സ്ഥിരമായി നടക്കുന്നത് എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. സി പി എം തുടർന്നു വന്ന കിരാത വാഴ്ചയാണ് തങ്ങൾക്ക് മത്സരിക്കാൻ ആളെ കിട്ടാത്തതിന് കാരണം എന്നാണ് യു ഡി എഫ് നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ ഇത്തവണ ആന്തൂർ പ്രചരണ വിഷയമായതിനാൽ അലംഭാവം പാടില്ലെന്ന് സംസ്ഥാന നേതൃത്വം യു ഡി എഫ് നേതൃത്വത്തെ മുൻകൂട്ടി അറിയിച്ചു. എങ്കിലും അവിടെ സ്ഥാനാർത്ഥി നിർണയവും മത്സരവും ഒക്കെ അല്പം ഇത്തിരി കടുത്ത കൈയാണെന്നാണ് യു ഡി എഫ് നേതൃത്വം പറയുന്നത്. സി പി എമ്മിന്റെ അക്രമശൈലിക്ക് നേതൃത്വം കൊടുത്തിരുന്ന എം വി രാഘവന്റെ ജന്മനാടായ പാപ്പിനിശ്ശേരി ആന്തൂരിലാണ്. ഡിവൈഎഫ്ഐയെ ഡിവൈഎഫ്ഐ ആക്കിയ സി പി എമ്മിന്റെ എല്ലാവിധ ആക്രമണങ്ങൾക്കും നേതൃത്വം കൊടുത്തത്, ആസൂത്രണം ചെയ്തത് എന്ന് വിശ്വസിക്കപ്പെടുന്ന സാക്ഷാൽ എം വി രാഘവന്റെ പാപ്പിനിശ്ശേരി എന്ന നാട് ആന്തൂർ നഗരസഭാ പരിധിക്കുള്ളിലാണ്. പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ ശേഷം രാഘവനെതിരെ ഏറ്റവും ശക്തമായ രീതിയിൽ പ്രതികരിച്ചതും ഈ മേഖലയിലുള്ള സഖാക്കളാണ്. സി പി എമ്മിനെ ഒരു ഘട്ടത്തിൽ എതിർക്കാൻ ധൈര്യം കാട്ടിയ ആർ എസ് എസ് പ്രചാരകായിരുന്ന വിശ്വൻ എന്ന വ്യക്തിയും അതുപോലെ തന്നെ കോൺഗ്രസ് പ്രസിഡന്റായിരുന്ന, മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റായിരുന്ന ദാസൻ എന്ന വ്യക്തിയും ആന്തൂരിൽ അതിക്രൂരമായി സി പി എമ്മിന്റെ ഗുണ്ടകളാൽ കൊല്ലപ്പെട്ടിരുന്നു. ആ വാർത്തയും അന്ന് വലിയ ചർച്ചയായതാണ്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ആന്തൂരിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതിന്റെ പേരിലാണ് ദാസനെ അതിക്രൂരമായി സി പി എം ഗുണ്ടകൾ കൊന്നത്. ദാസന്റെ രക്തസാക്ഷിത്വം ആന്തൂരിലും പരിസര പ്രദേശത്തും പാർട്ടി വളർത്താനുള്ള ഒരു ശ്രമമൊക്കെ അന്ന് യു ഡി എഫ് നടത്തിയിരുന്നു. അന്ന് യു ഡി എഫ് നേതാക്കളൊക്കെ സി പി എം ഗുണ്ടകളുടെ തല്ലുകൊണ്ട് ഓടുന്ന കാഴ്ചയാണ് കണ്ടത്. 28 വാർഡുകളുള്ള ആന്തൂർ നഗരസഭയിൽ കഴിഞ്ഞ 14 വാർഡുകളിലാണ് ഇടത് സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടത്. മത്സരം നടന്ന ബാക്കി 14 വാർഡുകളിലും എൽ ഡി എഫ് തന്നെ ജയിച്ചു. അതുപോലെ വി ദാസന്റെ കൊലപാതകത്തെ തുടർന്നാണ് നഗരസഭയിൽ യു ഡി എഫിന്റെ പ്രവർത്തനങ്ങൾ താളം തെറ്റിയത് എന്ന് പറയുന്നു. അതിന് മുൻപോരെ അല്പസ്വല്പം പ്രചരണമൊക്കെ ഉണ്ടായിരുന്നു. പാർട്ടി ഗ്രാമങ്ങൾ അതേപടി നിലനിർത്താനും വിസ്തൃതി വർദ്ധിപ്പിക്കാനുമുള്ള പോരാട്ടമാണ് കണ്ണൂരിനെ സി പി എം കുരുതിക്കളമാക്കുന്നതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം. രാഷ്ട്രീയ എതിരാളികളെ കാലുകുത്താൻ അനുവദിക്കാതെ സി പി എം ഗുണ്ടകൾ വിളയാടുകയാണ് ഈ പാർട്ടി ഗ്രാമങ്ങളിലൊക്കെ. ആന്തൂർ നഗരസഭാ പരിധിയിലും മറിച്ചല്ല സംഭവിക്കുന്നത്. അതുപോലെ തന്നെ ബി ജെ പിയിലും അവിടെ ആന്തൂർ നഗരസഭയിൽ സ്ഥാനാർത്ഥികളെ നിർത്താൻ പലകുറി ശ്രമിച്ചെങ്കിലും പലകുറി ബി ജെ പി പ്രവർത്തകരെയൊക്കെ അതിക്രൂരമായി ആക്രമിക്കുകയും അവരെ നിർബന്ധിച്ച് പത്രിക പിൻവലിപ്പിക്കുകയും ചെയ്യുന്ന കാഴ്ചയും ആന്തൂരിന്റെ വിവിധ പ്രദേശങ്ങളിൽ കാണാൻ സാധിച്ചു. പാർട്ടി ഗ്രാമങ്ങളിലെല്ലാം സി പി എം ഇതേ നയം തന്നെയാണ് പിന്തുടരുന്നത്. ആന്തൂരിൽ അത് കുറച്ച് കൂടുതലുണ്ട് എന്ന് മാത്രം. പാർട്ടി ഗ്രാമങ്ങളിൽ ആരെയും അവർ വാടാൻ അനുവദിക്കില്ല. അതിപ്പോൾ കോളേജിൽ പഠിച്ച ആൾക്കാർക്കറിയാം, എസ് എഫ് ഐ സ്റ്റുഡൻസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ എന്ന പ്രസ്ഥാനം കോളേജുകളിൽ യൂണിയൻ കൈപ്പിടിയിൽ ഒതുക്കുന്നത് എങ്ങനെയാണ്? മറ്റ് സ്ഥാനാർത്ഥികളെ, കെ എസ് യുവിന്റെയും എ ബി വി പിയുടെയും ഒക്കെ സ്ഥാനാർത്ഥികളെ ഭീഷണിപ്പെടുത്തി, വീട്ടിൽ കയറി വെട്ടുമെന്ന് പറഞ്ഞ് അവരെ ഭയപ്പെടുത്തി, നിർബന്ധിച്ച് പത്രിക പിൻവലിപ്പിച്ച് ഏകാധിപത്യ പ്രവണതയോടെ ജയം കൈപ്പിടിയിൽ ഒതുക്കുന്ന, അല്ലെങ്കിൽ തട്ടിപ്പറിക്കുന്ന, പിടിച്ചു വാങ്ങുന്ന നയമാണ് വിദ്യാർത്ഥി പ്രസ്ഥാനം മുതൽ തന്നെ സി പി എം കാഴ്ചവെക്കുന്നത്. അതൊക്കെ തന്നെയാണ് സി പി എം ആയി കഴിഞ്ഞാലും ഇത് തന്നെ നടക്കുന്നത്. എത്രയോ കാലങ്ങളായി ബൂത്ത് പിടുത്തവും അതുപോലെ തന്നെ അനധികൃത വോട്ടിങ്ങും കള്ളവോട്ടും ഒക്കെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന സി പി എമ്മിന് ഒരു പാർട്ടി ഗ്രാമം പിടിച്ചടക്കി അവിടെ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കാതെ സ്വന്തം സ്ഥാനാർത്ഥിയെ മാത്രം
മാത്രം നിർത്തി ജയിപ്പിക്കുക പുത്തരിയൊന്നുമല്ല. ആന്തൂരിലും ഇക്കുറി ഇങ്ങനെയായിരിക്കുമോ സംഭവിക്കുക? ആന്തൂരിൽ യു ഡി എഫിന് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ? ബി ജെ പിക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ? അതോ സി പി എമ്മിന്റെ ഗുണ്ടാ മേഖലയായി, പാർട്ടി പ്രവർത്തനത്തിന്റെ കിരാത മേഖലയായി ആന്തൂർ ഇന്നും നിലനിൽക്കുമോ? പി കെ ശ്യാമള തന്നെ വീണ്ടും മത്സരിക്കുമോ? എന്താണ് സി പി എമ്മിന്റെ നയം? ഈ നയമാണ് സി പി എം കാലങ്ങളായി കണ്ണൂരിലെ പല മേഖലകളിലും കാഴ്ചവെക്കുന്നത്. അതുകൊണ്ടാണ് ഈ പാർട്ടി ഈ മേഖലകളൊക്കെ തന്നെ, ഈ നഗരസഭയും ഇത്തരത്തിൽ പഞ്ചായത്തുകളുമൊക്കെ ഭരിക്കുന്നത് എന്നുള്ളതാണ് വാസ്തവം. അല്ലാതെ ജനാധിപത്യ സംവിധാനത്തെ മനസ്സിലേറ്റിക്കൊണ്ട്, ജനാധിപത്യ സംവിധാനത്തിലൂടെ, പാർലമെന്ററി വ്യവസ്ഥയിലൂടെ ചിന്തിച്ചുകൊണ്ട്, അതിന്റെ നൈതികത മനസ്സിലാക്കിക്കൊണ്ട് മുന്നേറുന്ന ഒരു മഹത് വ്യക്തിത്വമോ ഒരു മഹത് പാർട്ടിയോ ഒന്നുമല്ല സി പി എം. ഇതുപോലെ കിരാത നടപടികളും കൊല്ലും കൊലയും, എതിർക്കുന്നവനെ ആക്രമിക്കുകയും കൊല്ലുകയും ചെയ്യുന്ന നയത്തിലൂടെയാണ് സി പി എം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് കാലങ്ങളായി. ഇനിയും സി പി എം അത് തുടരുക തന്നെ ചെയ്യും. ഒടുവിൽ ഒന്നുമില്ലാതെ ചോട്ടിലെ മണ്ണ് മുഴുവൻ ഒലിച്ചുപോയി, ഒന്നുമില്ലാതെ വെറും കൈയോടെ തലയിൽ മുണ്ടിട്ട് ഈ നാട്ടിൽ നിന്നുകൂടി ഓടിപ്പോകുന്ന സി പി എം ഓടിപ്പോകുന്ന ആ കാഴ്ച കാണേണ്ടി വരും ഇവിടുത്തെ ഇപ്പോഴത്തെ സഖാക്കൾക്ക് എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.